ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ യു കെയിൽ നിന്ന് പ്രസാദ് ജോൺ. നമ്മുടെ യു കെയിലുള്ള ഫ്രണ്ട്സിന് വേണ്ടിയിട്ട് ഒരു സേവിങ്സ് അക്കൗണ്ട്സിനെ കുറിച്ച് സംസാരിക്കാനാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. എൻ്റെ പേരാണ് ISA, ഇൻഡിവിജ്വൽ സേവിങ്സ് അക്കൗണ്ട്സ്. അപ്പോൾ ഇത് നമ്മുടെ ഗവൺമെൻറ് അപ്രൂവ് ചെയ്തിരിക്കുന്ന ഒരു അക്കൗണ്ടാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിന് ഇൻകം ടാക്സ് നമ്മൾ അടയ്ക്കേണ്ട, അതുപോലെ തന്നെ ക്യാപിറ്റൽ ഗെയിൻ ടാക്സും നമ്മൾ അടയ്ക്കേണ്ട. നമുക്ക് കിട്ടുന്ന പ്രോഫിറ്റ് നമുക്ക് തന്നെ വെക്കാവുന്നതാണ്. ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഓപ്ഷനാണ്. നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാൻ, നമ്മുടെ പൈസ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരെല്ലാം ഇത് ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ അങ്ങനെ നോക്കുവാണെങ്കിൽ നമുക്കിത് നാല് തരത്തിലുള്ള ISA അക്കൗണ്ടുകളുണ്ട്. ഒന്നാമത്തെ ഇതാണ് ക്യാഷ് ISA. ക്യാഷ് ISA എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിൽ ക്യാഷ് നിക്ഷേപിക്കാം. അപ്പോൾ നമുക്ക് ബാങ്കിലിട്ടതുപോലെ ഒരു പലിശ കിട്ടും, അല്ല വേറെ അതിന് പ്രത്യേകിച്ച് പ്രത്യേകതകളൊന്നുമില്ല. നമ്മൾ ക്യാഷ് നിക്ഷേപിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതിനൊരു ലിമിറ്റേഷൻസ് ഉണ്ട്. ഈ ISകൾക്കെല്ലാം മൊത്തത്തിൽ ഒരു ലിമിറ്റേഷൻ ഉണ്ട്. 20,000 pounds നമുക്ക് ഒരു ടാക്സ് ഇയറിൽ നമുക്ക് നിക്ഷേപിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ നാല് ISയും കൂടെ കൂടി നമുക്ക് മൊത്തത്തിൽ 20,000 നിക്ഷേപിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനി രണ്ടാമത് പറയുന്ന ISA ആണ് സ്റ്റോക്സ് ആൻഡ് ഷെയർ ISA. ഇതിലെന്ന് പറയുമ്പോൾ സ്റ്റോക്കുകളും മ്യൂച്വൽ ഫണ്ട്സും എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ട്സും എല്ലാം കൂടിയ ഒരു ISA ആണ്. ഇതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് കൂടുതൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. മൂന്നാമതായിട്ട് ഉള്ള ISA ആണ് ലൈഫ് ടൈം ISA. അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ഇറക്കിയായിരുന്നു. നിങ്ങൾ പ്രീവിയസ് വീഡിയോ നോക്കുവാണെങ്കിൽ അതിനെക്കുറിച്ച് പറയുന്നത് കേൾക്കാം. അത് നമ്മുടെ പിള്ളേർക്ക്, ഇവിടെ 18 years കഴിഞ്ഞ പിള്ളേർക്ക് വീട് മേടിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു ISA ആണ് ലൈഫ് ടൈം ISA. അതിനെക്കുറിച്ചുള്ള വീഡിയോ കേൾക്കുമല്ലോ. അതുപോലെ തന്നെ അടുത്തതാണ് ഇന്നോവേറ്റീവ് ഫിനാൻസ് ISA, IFISA. ഇത് നമ്മൾ പിയർ ടു പിയർ ലോൺ കൊടുക്കുന്ന പോലെയാണ്. അതായത് നമ്മൾ ഈ കമ്പനികൾക്കും മറ്റുള്ളവർക്കും നമ്മൾ ലോൺ കൊടുക്കുക, എന്നിട്ട് അതിൻ്റെ ഇൻട്രസ്റ്റ് മേടിക്കുക. അപ്പോൾ അങ്ങനെ ഒരു ISA ഉണ്ട്. അപ്പം അത് നമ്മൾ അതിൻ്റെയും 20,000 അതല്ലാതെ തന്നെ അതിന് ഇപ്പോൾ നമ്മൾ 20,000 സ്റ്റോക്സ് ആൻഡ് ഷെയർസിൽ നമ്മൾ ഇട്ടെങ്കിൽ പിന്നെയുള്ള ഒരു 10,000 ഔട്ട്സൈഡ് ദ ISA പാക്കിൽ നമ്മൾ ഇതിലിടുകയാണെങ്കിൽ ഇതിൽ കിട്ടുന്ന 1,000 pounds ഇൻട്രസ്റ്റ് നമുക്ക് കിട്ടുവാണെങ്കിൽ അതും ടാക്സ് ഫ്രീ ആയിരിക്കും. 1,000 pounds വരെ നമുക്ക് ഇൻട്രസ്റ്റിന് ടാക്സ് ഫ്രീ ക്ലെയിം ചെയ്യാം, അത് കുഴപ്പമില്ല. അപ്പം ഈ ISA നമുക്ക് എങ്ങനെ ഓപ്പൺ ചെയ്യാം? മെയിൻലി ഞാൻ ഇപ്പോൾ പറയാൻ പോകുന്നത് സ്റ്റോക്സ് ആൻഡ് ഷെയർ ISA ആണ്. അത് എങ്ങനെ ഓപ്പൺ ചെയ്യാം എന്ന് നമുക്ക് നോക്കാം. അത് നമുക്ക് ഇവിടെ പല പല പ്ലാറ്റ്ഫോംസ് ഉണ്ട്. നമ്മൾ ഈ ISA തുടങ്ങണമെങ്കിൽ ഇത് പ്രൊവൈഡ് ചെയ്യുന്ന പ്ലാറ്റ്ഫോംസ് ഉണ്ട്. അപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ ഇതിൽ ഹാർഗ്രീവ്സ് ലാൻസൺ ഉണ്ട്, അതുപോലെ തന്നെ AJBEL ഇൻവെസ്റ്റ് ഉണ്ട്, IWEB ഷെയർ ഡീലിംഗ് അക്കൗണ്ട് ഉണ്ട്. ഞാൻ ഉപയോഗിക്കുന്ന IWEB ആണ്. അപ്പോൾ നമ്മൾ ഓരോ ഫണ്ട് മേടിക്കുമ്പോൾ അതിന് 5 pounds ഫീസാവും. ബാക്കിയുള്ളതൊക്കെ ഈ ഹാർഗ്രീവ്സ് ഒക്കെ 11 pounds, 12 pounds ആവും. ഇപ്പോൾ ഹാർഗ്രീവ്സിലൊക്കെ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഷെയറുകളും ഒത്തിരി ഷെയറുകളും കാര്യങ്ങളും അവൈലബിൾ ആയിട്ടുണ്ട്. ഇപ്പം IWEBൽ അത്രയും ഓപ്ഷൻസ് അവൈലബിൾ അല്ല, എന്നിരുന്നാൽ തന്നെ ഞാൻ ഉപയോഗിക്കുന്നത് IWEB തന്നെയാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് കമ്പയർ ചെയ്യാവുന്നതാണ് എൻ്റെ ഫീസും കാര്യങ്ങളും. ഇനിമേ നമുക്ക് ഈ സ്റ്റോക്ക് ആൻഡ് ഷെയർ ISA നമുക്ക് മേടിക്കണമെങ്കിൽ നമ്മൾക്ക് ഒരു പ്ലാറ്റ്ഫോം വേണം. ആ പ്ലാറ്റ്ഫോം ഒരു കമ്പനീനെ നമ്മൾ സെലക്ട് ചെയ്യണം. അതുവഴിയേ നമുക്ക് ഇത് മേടിക്കാൻ പറ്റുകയുള്ളൂ. നിങ്ങൾ പേടിക്കേണ്ട, ഇത് വളരെ ടെക്നിക്കലായിട്ടുള്ളൊരു കാര്യമല്ല. ഒരു കമ്പനിയെ നമ്മൾ രജിസ്റ്റർ ചെയ്ത് നമ്മൾ നമ്മുടെ നാഷണൽ ഇൻഷുറൻസ് നമ്പറും നമ്മുടെ ഡീറ്റെയിലും എല്ലാം കൊടുത്തു കഴിയുമ്പം അത് ഓപ്പണായി, അത്രേ ഉള്ളൂ. IWEBലും ഒരു 1-2 hours മീൻസ് ഇതേ ഉള്ളൂ. നമ്മൾ മണിക്കൂറിനുള്ളിൽ അവർ നമുക്ക് മെസ്സേജ് അയക്കും. നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ 1-2 hours മെസ്സേജ് അയക്കും, അത് ഓപ്പണായി, അത്രേ ഉള്ളൂ അതിൻ്റെ കാര്യം. അപ്പം നമ്മൾ എന്ത് ഇത് ഓപ്പൺ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇനി എന്താ ചെയ്യേണ്ടത്? ഇനി അടുത്ത് ചെയ്യേണ്ടത് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ ഏത് തരത്തിലുള്ള ഇൻവെസ്റ്റ്മെൻ്റാണ് നമ്മൾ ചെയ്യേണ്ടത് അതിനെക്കുറിച്ച് നോക്കാം. എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും നല്ലത് മ്യൂച്വൽ ഫണ്ട്സുകളാണ്. മ്യൂച്വൽ ഫണ്ട്സ്, ആക്റ്റീവ് ആയിട്ടുള്ള മ്യൂച്വൽ ഫണ്ട്സുകളുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഷെയറുകളെക്കുറിച്ചൊന്നും പ്രത്യേകിച്ച് നമുക്കൊന്നും അറിയത്തില്ല. അങ്ങനെ വരുമ്പോൾ നമ്മൾ ഈ ഷെയർ മാനേജ് ചെയ്യുന്ന ഒരു മാനേജർ കാണും.
അദ്ദേഹത്തിന് ഇതിനെക്കുറിച്ചെല്ലാം നല്ല നോളജുണ്ട്. അപ്പോൾ അവർ ഏതെങ്കിലും ഷെയർ താഴെപ്പോവോ മുളിപ്പോവോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവർ തന്നെ മാനേജ് ചെയ്തോളും. അപ്പോൾ അവർക്കൊരു മാനേജ്മെൻറ് ഫീ ഉണ്ട്, 1% ഒക്കെ ആയിരിക്കും നമ്മുടെ മാനേജ്മെൻറ് ഫീ വരുന്നത്. അപ്പം അത് നമുക്ക് ഇതിനെക്കുറിച്ച് അധികം പരിജ്ഞാനമില്ലാത്തവർക്ക് നമുക്ക് ഈസിയായിട്ട് കണ്ണുമടച്ച് നമുക്ക് ചേരാൻ പറ്റുന്ന ഒരു കാര്യമാണ് മ്യൂച്വൽ ഫണ്ട്സ്. അപ്പോൾ ഈ മ്യൂച്വൽ ഫണ്ട്സിൻ്റെ പറയുമ്പം ഞാൻ എടുത്തിട്ടുള്ള മ്യൂച്വൽ ഫണ്ട്സിനെ കുറിച്ചാണ് പറയുന്നത്. ഇതൊരു ഫിനാൻഷ്യൽ അഡ്വൈസല്ല, അപ്പോൾ നിങ്ങൾ സ്വന്തമായിട്ട് നോക്കേണ്ട കാര്യമുണ്ട്. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള എൻ്റെ മ്യൂച്വൽ ഫണ്ട്സിൻ്റെ ഒന്ന് രണ്ടെണ്ണത്തിൻ്റെ പേര് ഞാൻ പറയാം. ആദ്യത്തെ ഫണ്ട് സ്മിത്ത് എക്വിറ്റി ആണ്, ഫണ്ട് സ്മിത്ത് എക്വിറ്റി. കഴിഞ്ഞ വർഷം എനിക്കത് 16.7% ഗെയിൻ ഉണ്ടായി. അപ്പോൾ ഇത് ആക്റ്റീവ് ഫണ്ടാണ്. അപ്പോൾ അത് ഫണ്ട് സ്മിത്ത് എക്വിറ്റി, നിങ്ങൾ നോട്ട് ചെയ്യുമല്ലോ. അതുപോലെ അടുത്ത ഞാൻ എടുത്തൊരു ഫണ്ടാണ് ബ്ലൂ വെയിൽ ഗ്രോത്ത് ഫണ്ട്, ബ്ലൂ വെയിൽ ഗ്രോത്ത് ഫണ്ട്. അതിന് എനിക്ക് ഈ കറണ്ട് ഇയറിൽ കഴിഞ്ഞ വർഷം ഉണ്ടായ 20% ഗ്രോത്ത് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതാണ് രണ്ട് ആക്റ്റീവ് ഫണ്ട്സാണ്. അപ്പോൾ ഇത് നമ്മൾ ജസ്റ്റ് ഒരു ഡയറക്റ്റ് ഡെബിറ്റ് സെറ്റ് ചെയ്യുക, സെറ്റ് ചെയ്തിട്ട് ഈ ഫണ്ടിലേക്കാണ് എടുത്തതെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഇപ്പം ഒത്തിരി പൈസ ഇടേണ്ട കാര്യമില്ല. ഒരു 10 pound സ്റ്റാൻഡിങ് ഓർഡറോ അല്ലെങ്കിൽ സ്റ്റാൻഡിങ് ഓർഡർ കേട്ടോ, ഡയറക്റ്റ് ഡെബിറ്റ് അല്ല, സ്റ്റാൻഡിങ് ഓർഡർ സെറ്റ് ചെയ്യുക. 15 pound സ്റ്റാൻഡിങ് ഓർഡറോ 25 pound 50 pound അങ്ങനെ സെറ്റ് ചെയ്യുക. സെറ്റ് ചെയ്ത് ഈ ഫണ്ടിലേക്കാണ് ഇടുന്നതെന്ന് പറയുക, അതിലേക്ക് പൈസ പോവും, നമുക്ക് പൈസയ്ക്ക് ഗ്രോത്തും ഉണ്ടാവും. അതുപോലെ തന്നെ അടുത്തതാണ് എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ട് അല്ലെങ്കിൽ ഇൻഡെക്സ് ഫണ്ട് എന്ന് പറയും. അതൊരു നല്ല കാര്യമാണ്. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ ഈ സ്റ്റോക്സ് ആൻഡ് ഷെയർസ് എല്ലാം മുകളിലോട്ട് പോകുമ്പം അത് മുകളിലോട്ട് പോകും, താഴോട്ട് പോകുമ്പോൾ അത് താഴോട്ട് പോകും. ഒരു ഇൻഡെക്സിനെ ട്രാക്ക് ചെയ്യുന്നൊരു സംഭവമാണ്. ഇതിനെക്കുറിച്ച് നമുക്ക് വലിയ കാര്യമായിട്ട് നമ്മൾ നോക്കേണ്ട കാര്യമില്ല. ഇതിൽ ഏറ്റവും നല്ലത് വാൻഗാർഡ് ലൈഫ് സ്ട്രാറ്റജി ഞാൻ എടുത്തിട്ടുള്ള ആണ്. അതിൻ വാൻഗാർഡ് ലൈഫ് സ്ട്രാറ്റജി 80%, അത് ഇക്വിറ്റി, 80% ഇക്വിറ്റിയാണ്. 20% അത് ബോണ്ടിൽ പോവും. ഇത് അതിൻ്റെ പേരിങ്ങനെയാണെന്നേ ഉള്ളൂ. അപ്പോൾ അത് അത് നല്ല ഗ്രോത്ത് ഉണ്ട്, അതിന് 12% ഗ്രോത്ത് ഉണ്ടായിരുന്നു. പിന്നെയുള്ളത് S&P 500, അതിന് 8% ഗ്രോത്ത് ഉണ്ടായിരുന്നു. ഇപ്പം ഈ വാൻഗാർഡിൻ്റെ ETFs എല്ലാം തന്നെ നല്ലതാണ്. 80% ഉള്ളതുകൊണ്ട്, 60% ഇക്വിറ്റി ഉള്ളതുകൊണ്ട്, അങ്ങനെ പല ഇതുള്ളതുകൊണ്ട് വാൻഗാർഡിൻ്റെ ETFs വളരെ ഫീസ് വളരെ കുറവാണ്. മ്യൂച്വൽ ആക്റ്റീവ് ഫണ്ട്സിനേക്കാളും ഫീസ് വളരെ കുറവുള്ളതാണ് ETFs. അപ്പം നമുക്ക് ETFs നിക്ഷേപിക്കുകയാണെങ്കിൽ നമുക്കൊന്നും വറി ചെയ്യേണ്ട, നമുക്ക് റിട്ടേൺ, നല്ല റിട്ടേൺ കിട്ടിക്കൊണ്ടിരിക്കുകയും ചെയ്യും. അപ്പം മറ്റ് സ്റ്റോക്കിനെ പോലെ വറി ചെയ്യേണ്ടാത്ത ഒരു കാര്യമാണ്. അപ്പം ETF എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ട് വാൻഗാർഡിൻ്റെ എടുക്കുക. അതുപോലെ S&P 500 എന്ന് പറഞ്ഞാൽ അമേരിക്കൻ ഇൻഡെക്സിനെ ട്രാക്ക് ചെയ്യുന്ന, S&P 500 എന്ന് പറഞ്ഞാൽ ഇൻഡെക്സിനെ ട്രാക്ക് ചെയ്യുന്നതാണ്. അത് ഹിസ്റ്റോറിക്കലായിട്ട് ഗ്രോത്ത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഇൻഡെക്സ് ട്രാക്കർ ഫണ്ടാണ്. അപ്പോൾ അത് വാൻഗാർഡിൻ്റെ ഉണ്ട്, പലതിൻ്റെ ഉണ്ട്. വാൻഗാർഡിൽ തന്നെ എടുക്കുക S&P 500 ETF. അതൊരു നല്ലൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആയിരിക്കും. നിങ്ങൾ ഓർക്കുമായിരിക്കും ഇത് എന്തിനാണ് ഇത്ര ഇൻവെസ്റ്റും കാര്യങ്ങളൊക്കെ. ഇപ്പം നമ്മൾ നോക്കുമ്പോൾ അറിയാം, ചില ആൾക്കാർ ഫുൾ ടൈം ജോലി ചെയ്യും, ഫുൾ ടൈം അല്ല, ചിലർ ഡബിൾ ഡ്യൂട്ടി ചെയ്യും, ട്രിപ്പിൾ ഡ്യൂട്ടിയൊക്കെ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട് എനിക്കറിയാം. അവർക്കൊന്നും ആർക്കും ഇനി പറയുന്ന പോലെ മിച്ചം ഒന്നും വെക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അത് എന്തുകൊണ്ടാണ് മിച്ചം വെക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ മണി മാനേജ്മെൻറ്റ് ശരിയല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ചൊക്കെ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കുമല്ലോ. അടുത്തതായിട്ടുള്ളത് നമ്മൾ സ്റ്റോക്കിൽ നിക്ഷേപിക്കുന്ന കാര്യമാണ്, ഇൻഡിവിജ്വൽ സ്റ്റോക്സ്. അപ്പോൾ ഇൻഡിവിജ്വൽ സ്റ്റോക്സിൽ നമ്മൾ നിക്ഷേപിക്കുമ്പോൾ ആണ് നമുക്ക് പേടിക്കേണ്ട, അറിയത്തില്ല, നമുക്ക് ഈ കമ്പനിയുടെ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കണം. ഇപ്പം ഞാൻ എൻ്റെ കുറച്ച് സുഹൃത്തുക്കളോട് പറഞ്ഞായിരുന്നു, ടെസ്ല മേടിക്കാൻ പറഞ്ഞായിരുന്നു. ടെസ്ല ഇപ്പോൾ ഇത് നോക്കുമ്പോൾ അത് $1 trillion അതിൻ്റെ മാർക്കറ്റ് ക്യാപ്പ്, $1 trillion മാർക്കറ്റ് ക്യാപ്പ്. അപ്പോൾ അതിൻ്റെ സ്റ്റോക്കെല്ലാം ഷൂട്ട് ചെയ്തു. പിന്നെ ഞാനൊരു വേറൊരു സ്റ്റോക്കിൻ്റെ ടിപ്പ് വേണമെങ്കിൽ തരാം, അതിൻ്റെ പേരാണ് ഇൻറ്റൽ. അപ്പോൾ ഇൻറ്റലിൻ്റെ ഷെയർ പ്രൈസ് എല്ലാം താഴ്ന്നിരിക്കുകയെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ ചിപ്പിൻ്റെ ഷോർട്ടേജ് ഉണ്ട്. അപ്പോൾ ഇപ്പം ഏതാണ്ട് $49 ഏതാണ്ടേ ഉള്ളൂ. അപ്പം ഇച്ചിരി താഴ്ന്നിരിക്കുകയാണ്, പക്ഷേ ഈ ചിപ്പിൻ്റെ ഷോർട്ടേജും ഇതെല്ലാം മാറും.
വിത്തിൻ ഇയേഴ്സ് മാറും. അപ്പം ഇൻ്റൽ എന്തായാലും അത് മുന്നോട്ട് പോകും എന്ന് എനിക്ക് വിശ്വാസമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ യു കെയിലുള്ള ഫ്രണ്ട്സ് ആണെങ്കിൽ എന്നെ വിളിക്കുക, മെസ്സേജ് ചെയ്യുക, നിങ്ങളുടെ നമ്പർ മെസ്സേജിൽ ഇടുക. അങ്ങനെയാണെങ്കിൽ എനിക്ക് എൻ്റെ ടൈമിൽ നിങ്ങളെ വിളിച്ച് ഞാൻ അങ്ങനെ സംശയങ്ങളൊക്കെ ദൂരീകരിക്കാവുന്നതാണ്. പിന്നെ സാധിക്കുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഇത് അൽഗോരിതം വഴി യൂട്യൂബിൻ്റെ ഇതുവഴി നമുക്ക് മറ്റു പലരിലേക്ക് ഇത് എത്തുകയും ചെയ്യുന്നത്. അങ്ങനെ എത്തുമ്പോൾ അവർക്കും ഇതിൻ്റെ ഒരു പ്രയോജനം ഉണ്ടാവും. ഓക്കെ, താങ്ക് യു.